ഇന്നത്തെ എൻ്റെ റെസിപ്പി ടേസ്റ്റിയും സ്പൈസിയുമായ ഒരു ചിക്കൻ പാസ്തയാണ്. പാസ്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 100 ഗ്രാം ബോൺലെസ് ചിക്കൻ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. ഞാൻ 1.5 കപ്പ് ഈ ടൈപ്പിലുള്ള പാസ്തയാണ് എടുത്തിട്ടുള്ളത്. ഇനി പാസ്ത ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം തിളപ്പിക്കണം. അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ ഓയിലും കൂടി ചേർത്ത് വെള്ളം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് എടുത്തു വെച്ച പാസ്ത ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് വേവിച്ചെടുക്കാം. 5-6 മിനിറ്റ് കൊണ്ട് തന്നെ പാസ്ത വെന്ത് കിട്ടും. നമ്മൾ വാങ്ങുന്ന പാസ്തയുടെ കവറിന് പുറത്ത് തന്നെ ഉണ്ടാകും, അതത്ര സമയം വേവിക്കണമെന്ന്. പാസ്ത വെന്തോന്ന് നോക്കാൻ ഒന്നെടുത്ത് സ്പൂൺ കൊണ്ട് മുറിച്ച് നോക്കിയാൽ അത് പെട്ടെന്ന് തന്നെ 2ആയി മുറിഞ്ഞ് വരുന്നുണ്ടെങ്കിൽ പാസ്ത പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളത്തിൽ നിന്ന് ഊറ്റിയിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായാൽ ആദ്യം മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ പീസ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ കുക്കാകുന്നത് വരെ തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ചൂടായാൽ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് ഒന്ന് വഴറ്റിയ ശേഷം 1 സവാളയും 2 പച്ചമുളക് കട്ട് ചെയ്തതും 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. സവാള നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ വഴറ്റിയ ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് പൊടികൾ മൂത്ത് വന്നാൽ 1 തക്കാളി കൂടി ചേർത്ത് തക്കാളി വെന്ത് വരുന്നത് വരെ വേവിച്ചെടുക്കണം. തക്കാളി വെന്ത് നന്നായി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. 3 ടീസ്പൂൺ ടൊമാറ്റോ സോസും 1 പകുതി കാപ്സിക്കവും വേവിച്ച് വെച്ച പാസ്തയും കൂടി ചേർത്ത് എല്ലാം മിക്സ് ചെയ്ത ശേഷം 2 മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മൾ ചേർത്ത മസാലയെല്ലാം പാസ്തയിൽ നന്നായി മിക്സായി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടച്ച് വെക്കുന്നത്. ചിക്കൻ പീസ് വേറെ തന്നെ ഫ്രൈ ചെയ്യണമെന്നില്ല. നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയും വഴറ്റിയ ശേഷം അതിൽ തന്നെ ചിക്കൻ പീസ് ഇട്ടിട്ട് വേവിച്ചെടുത്താലും മതി. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തു തന്നെ പുതിയൊരു റെസിപ്പിയുമായി വരുന്നതായിരിക്കും. താങ്ക് യു.